1857 ശിപ്പായി ലഹള മുതല് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് വരെ വെള്ളക്കാരന്റെ നേരെ നെഞ്ചു വിരിച്ച് കാണിച്ച ഒന്നും ഇവന്മാരല്ല, ഇവന്റെ ഒന്നും അപ്പുപ്പന്മാരല്ല. വെള്ളക്കാരന്റെ മുമ്പിൽ ഇരുമാറ് കാട്ടിയ രക്തസാക്ഷികളാകാൻ തീരുമാനിച്ച ആയിരക്കണക്കിന് രക്തസാക്ഷികളെ സമ്മാനിച്ച ഒരു സമുദായമാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ. അത് മറക്കണ്ട. ഈ കേരളത്തിലും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഖാജിയും അതേപോലെ അങ്ങനെയുള്ള വിപ്ലവകാരികൾ ഈ കേരളത്തിൽ കുഞ്ഞാലി വരക്കാരടക്കമുള്ളവർ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കുന്നത്, പ്രിയമുള്ളവരെ, ഒരു ആർ എസ് എസ്സുകാരനും ചരിത്രം എഴുതിയാൽ അവര് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ 47 വരെയുള്ള, അല്ലെങ്കിൽ 1857 മുതൽ 47 വരെ നടന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ഒരിക്കൽ പോലും ഒരു ആർ എസ് എസ്സുകാരൻ, ഒരു സംഘപരിവാറുകാരൻ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി മരിച്ചിട്ടില്ല, ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയിട്ടില്ല. നേരെ മറിച്ച് അവൻ്റെയൊക്കെ നേതാക്കന്മാര് സവർക്കറൊക്കെ പോർട്ട് ബ്ലെയറിൽ അവിടെ ആൻഡമാൻ നിക്കോബാറിലേക്ക് നാട് കടത്തിയപ്പോ അവിടെ കിടന്നുകൊണ്ട് വൈസ്രോയ്ക്ക് മാപ്പ് എഴുതി കൊടുത്ത് 6 പ്രാവശ്യം മാപ്പ് എഴുതി കൊടുത്ത് രാജ്യത്ത് ഒട്ടിക്കൊടുത്തവരാണ് സംഘപരിവാറുകാർ. അവരാണിപ്പോൾ ഈ രാജ്യത്ത് മുസ്ലിം വിരുദ്ധത പറയുന്നത്, മുസ്ലിങ്ങളെ കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ മോഡിയും അമിത്ഷായും ഈ രാജ്യത്തിനെതിരാണ്, ജനാധിപത്യത്തിനെതിരാണ്. ഇന്ന് ഒരു പക്ഷേ ആദ്യം അവർ കൈകാര്യം ചെയ്യുന്നത് മുസ്ലിങ്ങളെയാണെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒന്നാമത്തെ ശത്രുവിനെ വേണമല്ലോ ആദ്യം. ഒരു വലിയ തടസ്സം മുമ്പിലുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അതാണ് മാറ്റുക. അതങ്ങ് മാറ്റിയാൽ പിന്നെ ചെറിയ തടസ്സങ്ങൾ താനേ പൊക്കൊള്ളും എന്നൊരു നിയമമുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങൾ ഏറ്റവും വലിയ തടസ്സമാണ്. അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യൻ മുസ്ലിങ്ങൾ ഇങ്ങനെ ഏറ്റവും വലിയ തടസ്സമായി പോയതിന്റെ കാരണം വേറൊന്നുമല്ല, മുസ്ലിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്. എന്താ കാര്യം? ഇവിടെ ഇന്ത്യയിലേക്ക് വിദേശ ശത്രുക്കൾ എന്ന് പറയാവുന്ന അല്ലെങ്കിൽ വിദേശികൾ വന്നപ്പോൾ അവരെയൊക്കെ നേരിടാൻ ഇന്ത്യക്കാർക്ക് കഴിഞ്ഞില്ല. എന്താ കാര്യം? എല്ലാവർക്കും ഇവിടെ ആരോഗ്യമുള്ള ദളിതരുണ്ട്, പിന്നോക്കക്കാരുണ്ട്, പക്ഷേ ക്ഷത്രിയന് മാത്രമേ ആയുധം എടുക്കാൻ പറ്റുള്ളൂ, അവരാകട്ടെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഭൂരിപക്ഷം വരുന്ന കരുത്തുള്ള അധ്വാനിക്കുന്നവന് ആയുധം എടുക്കാൻ പറ്റില്ലെന്ന് ചാതുവണ്യം പറഞ്ഞു, ജാതി വ്യവസ്ഥ പറഞ്ഞു. അതുകൊണ്ട് ജാതി വ്യവസ്ഥ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രാജ്യദ്രോഹമാണ്. അതുകൊണ്ട് സ്വാതന്ത്ര്യം പോയി. 800 വർഷക്കാലം മുഗളന്മാർ ഭരിച്ച രാജ്യമല്ലേ ഇത്? അന്നങ്ങാണം മുഗളന്മാർ അക്ബർ ചക്രവർത്തിയോ ഔറംഗസീബോ വല്ലോ അവർ NRC കൊണ്ടുവന്ന് എല്ലാവരും മുസ്ലിങ്ങളാകണമെന്ന് വിചാരിച്ചായിരുന്നെങ്കിൽ ഈ മോഡിയും വല്ലോ വന്ന് ഇപ്പോൾ ഒരു NRC കൊണ്ടുവരത്തില്ല, ഒരു CAA കൊണ്ടുവരത്തില്ല. ഇസ്ലാം അങ്ങനെയുള്ളൊരു മതമല്ല. 800 വർഷം ഭരിച്ചിട്ടും ഇന്നും മുസ്ലിങ്ങൾ ഇന്ത്യ ന്യൂനപക്ഷമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മോഡിയെ പോലെ ആയിരുന്നെങ്കിലോ, അമിത്ഷായെ പോലെ ആയിരുന്നെങ്കിലോ, അതല്ല മുസ്ലിം ഭരണാധികാരികൾ ഈ രാജ്യത്തോട് നീതി പുലർത്തി. അവരുടെ മതം അടിച്ചേൽപ്പിച്ചില്ല. അവന്റെ വിശ്വാസം അവരോട് പറഞ്ഞത് ലക്കും ദീനക്കും വലിയ ദീൻ എന്നാണ്. നിനക്ക് നിന്റെ മതം, എനിക്ക് എന്റെ മതം, ദീനിലേക്ക് നിർബന്ധമില്ല. അതുകൊണ്ട് നിർബന്ധമില്ലാതെ സ്വീകരിച്ച ആരാ? അത് സ്വീകരിച്ചത് ഇവിടുത്തെ അടിച്ചമർത്തപ്പെട്ടവരാ. എന്റെ അപ്പൂപ്പൻ, അദ്ദേഹത്തിന്റെ പേര് ചേരമാൻ പെരുമാൾ തമ്പുരാൻ എന്നാണ്. രാജാവാണ്, കേരളത്തിന് ചക്രവർത്തിയാണ്. ചക്രവർത്തിയായാലും സവർണന്റെ മുമ്പിൽ അടിമയാണ്. അതുകൊണ്ട് ഇസ്ലാം വന്നു, അടിച്ചമർത്തപ്പെട്ടവന്റെ മോചനത്തെക്കുറിച്ച് സംസാരിച്ചു. അതിൽ പുളകിതരായ അടിമ സന്തതികൾ ഇസ്ലാമിന്റെ മാർഗം സ്വീകരിച്ച് അവൻ കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് മാറി. അവിടെ ജാതിയില്ല. ഇന്ന് അമ്പുജാഷ്ണ എന്റെ പേരെഴുതിയിട്ട് വലത് ഭാഗത്ത് എന്റെ ജാതി എഴുതും, പൊലയൻ പറയുന്ന നിങ്ങൾ ആരെങ്കിലും ഒരു വെള്ള തൊപ്പിത, അത് ഞാൻ തലയിലോട്ട് വെക്കാം, എന്നിട്ട് ഞാൻ ലാ ഇലാഹ ഇല്ലല്ല മുഹമ്മദ് റസൂലുള്ള എന്ന കലിമ ചൊല്ലാം, പിന്നെ അമ്പുജാഷിനെ പുലയ എന്ന് വിളിക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ ഈ രാജ്യത്ത്? ഇത് നീതിയുടെ സമത്വത്തിന്റെ ഒരു മതമാണ്. ഞാൻ ഇപ്പൊ മാറുന്നോ എന്നതല്ല പ്രശ്നം. ഞാൻ പറഞ്ഞത് മുസ്ലിമായി മാറിയാൽ അവനെ പിന്നെ ജാതി പറഞ്ഞ് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് കേരളത്തിലും ഇന്ത്യയിലും ആയിരക്കണക്കിന് അടിമകളെ ഇസ്ലാം മോചിപ്പിച്ചു, അവനെ മതപണ്ഡിതനാക്കി മാറ്റി, അവരെ സ്വതന്ത്രരാക്കി മാറ്റി, അവന് സ്വത്ത് കൊടുത്തു, അത് ലോക സമൂഹമായി മാറി. പ്രശ്നം ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ അടിമകളാക്കി പണിയെടുപ്പിച്ച് അടിച്ചമർത്തി കൊള്ളാങ്കൊലം ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്കാരെ നിങ്ങൾ എന്തിനു മോചിപ്പിച്ചു? മോചിപ്പിച്ചു എന്നുള്ളത് മാത്രമല്ല, എതിരാളികളുമായി ഇപ്പൊ നേരെ നിൽക്കാൻ ആരേ ഉള്ളൂ. മോചിപ്പിച്ചിട്ട് വെറുതെ അങ്ങ് പോയതല്ല, മോചനം കിട്ടിയ ഈ രാജ്യത്തെ അടിസ്ഥാന വർഗം ഒരു പുതിയ ലോകം, പുതിയ ഒരു ആദർശം, അവന്റെ വിശ്വാസം അവനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്, ഈ ലോകത്ത് എന്റെ മേൽ യജമാനനായിട്ടിരിക്കാൻ ദൈവത്തിനല്ലാതെ പരമാധികാരം ഒരു മോഡിക്കുമില്ല, ഒരു അമിത്ഷായ്ക്കുമില്ല, ഒരു ബ്രാഹ്മണനുമില്ല എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹം. അവന്റെ പോരാട്ടം ജാതിക്കെതിരെ വന്നു, പോരാട്ടം ഇന്ത്യയില് സ്വാതന്ത്ര്യത്തിന് വേണ്ടി വന്നു. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാരനെതിരെ പോരാടാൻ ഈ ജനതയ്ക്ക് കഴിഞ്ഞത്.